ആസ്മ, കഫക്കെട്ട്, ചുമ ഇതൊക്കെ വർദ്ധിച്ചിട്ട് വാരിപ്പുറങ്ങളിലൊക്കെ കലശലായ വേദനയോടുകൂടി ചുമച്ച് കഫം തുപ്പുന്ന അവസ്ഥയുണ്ട്. അത് വർദ്ധിക്കുമ്പോൾ പിന്നീട് ആസ്മ പോലെയാവും. ഇത്തരം അവസ്ഥകളിൽ പ്രയോഗിച്ചു വരുന്ന വളരെയധികം പ്രധാനപ്പെട്ട ഒരു ആയുർവേദ ഔഷധ സസ്യമാണ് പുഷ്കരമൂലം. ഇതിന്റെ വേരാണ് പ്രധാനമായിട്ടും ഔഷധയോഗമായിട്ടുള്ള ഭാഗം. കഷായങ്ങൾ തയ്യാറാക്കാനായിട്ടും ചൂർണ്ണയോഗങ്ങൾ തയ്യാറാക്കുമ്പോൾ പുഷ്കരമൂലത്തിന്റെ വേരും പൊടിച്ചു ചേർത്ത് വരുന്നുണ്ട്. ഇനുല റെസിമോസ് ആണ് ബൊട്ടാനിക്കൽ നെയിം. ആസ്റ്ററേസെ ഫാമിലിയാണ്. പുഷ്കരമൂലം എന്ന് തന്നെയാണ് സംസ്കൃത പദം. മലയാളത്തിലും പുഷ്കരമൂലം തന്നെയാണ് വിളിക്കപ്പെടുന്നത്. ഇനി പുഷ്കരമൂലത്തിന്റെ രസഗുണ വിഭാഗങ്ങളൊന്ന് പരിശോധിക്കാം. പുഷ്കരമൂലത്തിന് തിക്ത കടു രസമാണ്. അതുപോലെ തന്നെ ലഘുരൂക്ഷ തീക്ഷ്ണ ഗുണത്തോടു കൂടിയതാണ്. ഉഷ്ണവീര്യമാണ്. കടു വിഭാഗമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ അഗ്നിദീപ്തി ഉണ്ടാക്കുന്നതും ദഹനശക്തി വർദ്ധിപ്പിക്കുന്നതും കഫത്തെ ക്ഷയിപ്പിക്കുന്നതും വാതദോഷത്തെ ശമിപ്പിക്കുന്നതും ചുമ, കഫക്കെട്ട്, ആസ്മ ഇത്തരം രോഗാവസ്ഥകളിൽ പുഷ്കരമൂലം വർക്ക് ചെയ്യുന്നത്. പുഷ്കരമൂലത്തിന്റെ വേരാണ് പ്രധാനമായിട്ടും ഉപയോഗിച്ചു വരുന്നത് ഔഷധങ്ങൾ തയ്യാറാക്കാനായിട്ട്. ഇതിന് പ്രത്യേകമായിട്ട് പറയുകയാണെങ്കിൽ കൃമിഹരത്വമുണ്ട്. അതുപോലെ ലങ്സ്, ശ്വാസകോശത്തിന്റെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്നതിന് സഹായകരമാകുന്നുണ്ട്. അതുകൊണ്ടാണ് ആസ്മ പോലുള്ള രോഗാവസ്ഥകൾ പ്രത്യേകമായിട്ട് പുഷ്കരമൂലം ചേർത്ത് ഔഷധങ്ങൾ തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് ഈ ചുമയും കഫക്കെട്ടും ശമിക്കാനായിട്ട് പുഷ്കരമൂലത്തിന്റെ വേരും തുല്യ അളവില് ഏലക്കയും കൂടെ ചേർത്ത് പൊടിച്ചു വെക്കുക. ആ പൊടി ഇങ്ങനെ ഓരോ നുള്ളു വീതം പലവട്ടായിട്ട് സേവിക്കുകയാണെങ്കിൽ വായിലിട്ട് ചവച്ചരച്ചിറക്കുക, നുടഞ്ഞിറക്കുക. ഇങ്ങനെ പതിവായിട്ട് ശീലിക്കാമെങ്കിൽ ഈ കഫക്കെട്ടും ചുമയൊക്കെ ശമിക്കുന്നതിന് സഹായകരമാണ്. ആസ്മയുടെയും കഫക്കെട്ടിന്റെയും ഒക്കെ ബുദ്ധിമുട്ട് തുടർച്ചയായിട്ടുള്ളവരാണെങ്കിൽ ഇതുപോലെ പുഷ്കരമൂലത്തിന്റെ വേരും തുല്യ തൂക്കം ഏലക്കായും കൂടെ ചേർത്ത് പൊടിച്ച് ഫൈൻ പൗഡറാക്കി വെക്കുക. എന്നിട്ട് അത് ഓരോ നുള്ളു വീതം പലവട്ടായിട്ട് സേവിക്കുന്നത് ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കൊക്കെ ശമനം കിട്ടുന്നതിന് സഹായകരമാണ്. ഇത്തരം ഔഷധ പ്രയോഗങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഇതിനു മുൻപ് പ്രയോഗിച്ചു നോക്കിയിട്ടുള്ളവരാണ്, അതിന്റെ അനുഭവം കിട്ടിയിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനായിട്ട് ആവശ്യപ്പെടുകയാണ്. ഈ ചുമയും കഫക്കെട്ടും ഇത്തരം പ്രശ്നങ്ങൾ പ്രത്യേകിച്ച് കുട്ടികൾക്കാണ് കൂടുതലായിട്ട് വരിക. കാരണം ആ ചെറുപ്പകാലം കഫപ്രായമാണല്ലോ. ആ സമയത്ത് ഈ കഫസംബന്ധമായ പ്രശ്നങ്ങൾ തുടർച്ചയായിട്ട് വിട്ടുമാറാതെ വരുന്ന കുട്ടികളുണ്ട്. അവർക്ക് ഈ പുഷ്കരമൂലം ഇതിന്റെ വേര് നന്നായിട്ട് പൊടിച്ച് ചൂർണം ആയിട്ട് സൂക്ഷിച്ചു വെക്കുക. എന്നിട്ട് അത് അല്പം തേനും കൂടെ ചേർത്ത് ചാലിച്ചിട്ട് പലവട്ടം നാക്കിൽ പുരട്ടി കൊടുക്കുന്നത് ഈ ചുമയും കഫക്കെട്ടൊക്കെ ശമിക്കുന്നതിന് സഹായകരമാകുന്നു. പ്രധാനമായിട്ടും രണ്ട് രീതിയിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അതായത് ആ കഫദോഷത്തെ ശമിപ്പിക്കുന്നു, ഒപ്പം തന്നെ ലങ്സിന്റെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്നതിനും സഹായകരമാകുന്നുണ്ട്. ആ രീതിയിലാണ് ഈ കഫക്കെട്ടും ചുമയും ആസ്മയും ഒക്കെ ശമിക്കുന്നതിന് സഹായകരമാകുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഓണക്കാലത്തൊക്കെ നമ്മുടെ പറമ്പുകളിൽ ധാരാളമായിട്ട്, പ്രത്യേകിച്ച് കേരളത്തില് സുലഭമായിട്ട് ലഭിക്കുന്ന ഒരു സംഗതിയാണ്, ഒരു ഔഷധ സസ്യമാണ് മുക്കുറ്റി. മുക്കുറ്റി ചേർത്ത് മറ്റു പല രോഗാവസ്ഥകളിലും ഒറ്റമൂലി പോലെ ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ മുൻപ് ഇതിനെപ്പറ്റി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് കൂടെ ഐ ബട്ടണിൽ കൊടുക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ കയറി കണ്ടിരിക്കേണ്ടതാണ്. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടും ഓർമ്മിപ്പിക്കുന്നു. മുക്കുറ്റി ജെറാനിയേസെ ഫാമിലിയിൽ പെട്ട ഒരു ഔഷധ സസ്യമാണ്. ഇതിന്റെ ബൊട്ടാനിക്കൽ നെയിം ബയോഫൈറ്റം സെൻസിറ്റൈവം എന്നാണ്. ഇതാണ് ഇതിന്റെ ബൊട്ടാനിക്കൽ നെയിം. ആയുർവേദ ഗ്രന്ഥങ്ങള് സംസ്കൃതത്തില് അലംപുഷ, ജലപുഷ്പ, പീതപുഷ്പ എന്നൊക്കെയാണ് സംസ്കൃതത്തിലെ പര്യായ പദങ്ങൾ. മുക്കുറ്റി കണ്ടിട്ടില്ലാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. ഇനി ആരെങ്കിലും മുക്കുറ്റി കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. നമ്മളിവിടെ ചിത്രത്തിൽ കൊടുക്കുന്നത് തീർച്ചയായിട്ടും വ്യക്തമായിട്ട് കയറി കണ്ടോളൂ കേട്ടോ. അതായത് ഇതിന്റെ പൂക്കൾ, ഈ മഞ്ഞ കുനുകുനാന്നുള്ള പൂക്കളൊക്കെ നുള്ളിയെടുത്തിട്ട് നമ്മൾ ഓണക്കാലത്ത് പൂക്കളിടാനൊക്കെ ഉപയോഗിച്ച് വരാറുണ്ട്. പണ്ട് കാലങ്ങളിലൊക്കെ നാട്ടിൻപുറങ്ങളിൽ പതിവായിരുന്നു. ഇപ്പൊ ഇതൊക്കെ അത്ര സുലഭമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ലഭ്യമാണോ എന്ന് അറിയില്ല. നിങ്ങളുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പൈൽസ് രോഗത്തിനെ പറ്റി നമ്മൾ മുൻപ് വീഡിയോ ചെയ്തപ്പോൾ പൈൽസ് രോഗത്തിന് ശമനം കിട്ടുന്നതിനും പ്രത്യേകിച്ച് രക്താർശസ് പോലുള്ള രോഗാവസ്ഥകൾക്ക് മുക്കുറ്റി ഒരു ഒറ്റമൂലി പോലെ പ്രയോഗിക്കാമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. മുക്കുറ്റിയുടെ ആയുർവേദ പ്രോപ്പർട്ടീസ് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ തിക്ത കഷായ രസത്തോടു കൂടിയതാണ്, ലഘുഗുണമാണ്, ശീതവീര്യമാണ്, കടുവിഭാഗമാണ്. മുക്കുറ്റി പലപ്പോഴും സമൂലം പറിച്ച് ഉപയോഗിക്കാം കേട്ടോ. അതിന്റെ വേരും ഇലയും പൂവും തണ്ടും എല്ലാം ഔഷധയോഗമായിട്ടുള്ള ഭാഗമാണ്. മുക്കുറ്റിയുടെ ഇല മാത്രമോ മുക്കുറ്റിയുടെ പൂ മാത്രമല്ല ഉപയോഗിക്കേണ്ടത്. മുക്കുറ്റി സമൂലം പറിച്ചെടുത്ത് കഴുകി അരച്ചെടുത്ത് കൽക്കനായിട്ട് ഉപയോഗിക്കാം. ഇടിച്ചു പിഴിഞ്ഞ് സ്വരസമായിട്ട് ഉപയോഗിക്കാം. നമ്മൾ പൈൽസ് രോഗികളോടൊക്കെ മുക്കുറ്റി പറിച്ചെടുത്തിട്ട് ഇടിച്ചു പിഴിഞ്ഞ് നീരെടുക്കണം. ഒരു താറാമുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കണം. അപ്പൊ ആ താറാമുട്ടയുടെ തുല്യ അളവില് മുക്കുറ്റി ഇടിച്ചു പിഴിഞ്ഞ് നീരെടുക്കണം. ഇത് രണ്ടും കൂടെ ചേർത്ത് അടിച്ചിട്ട് അത് പൊരിച്ചെടുത്ത് രാവിലെ പതിവായിട്ട് സേവിക്കാന്നുണ്ടെങ്കിൽ ഈ പൈൽസ് രോഗത്തിന് ശമനം കിട്ടുന്നതാണ്. ഇന്നിവിടെ പറഞ്ഞിട്ടുള്ള ചുമയ്ക്കും കഫക്കെട്ടിനും ശമനം കിട്ടുന്നതിനായിട്ട് മുക്കുറ്റി ഏത് രീതിയിൽ ഉപയോഗിക്കണമെന്ന് പറയാം, ശ്രദ്ധിച്ച് കേൾക്ക്. ഇത് മറ്റൊന്നും ആലോചിക്കല്ലേ, മുക്കുറ്റി സമൂലം പറിച്ചെടുക്കുക, നന്നായിട്ട് കഴുകി അരച്ചെടുത്തിട്ട് അല്പം തേനും കൂടെ ചേർത്ത് ചാലിച്ചിട്ട് പലവട്ടായിട്ട് കഴിക്കാന്നുണ്ടെങ്കിൽ ഈ ചുമയും കഫക്കെട്ടും തുടർച്ചയായിട്ട് ചുമച്ച് വാരിപ്പുറങ്ങളിലൊക്കെ ഉണ്ടാകുന്ന വേദന ശമിക്കുന്നതിന് പോലും സഹായകരമാണ്. മുക്കുറ്റി വളരെ സുലഭമായിട്ട് ലഭിക്കുന്നതാണ്. ഒരു ഒറ്റമൂലി പോലെ ഒരുപാട് രോഗാവസ്ഥകളിൽ ഉപയോഗിക്കാവുന്നതാണ്. മുക്കുറ്റിയെ പറ്റി നമ്മൾ മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോ തീർച്ചയായിട്ടും കയറി കണ്ടിരിക്കണം. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് വീണ്ടും ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ്. കാരണം അത്രയും പ്രയോജനപ്പെട്ട ഒരു ഔഷധ സസ്യമാണ്. നമുക്ക് കേരളത്തിലുള്ള മലയാളികൾക്ക് സുലഭമായിട്ട് ലഭിക്കുകയും ചെയ്യും. നമുക്ക് പലർക്കും അതിന്റെ ഉപയോഗ രീതികളും
ഔഷധ ഗുണങ്ങളും അതിന്റെ പ്രത്യേകതകളും പലർക്കും അറിയില്ല. അതുകൊണ്ടാണ് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ആവശ്യപ്പെടുന്നത്. ഇന്നീ പറഞ്ഞിട്ടുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള സംഗതികളെല്ലാം തന്നെ നിങ്ങൾക്ക് ഇത്തരം രോഗാവസ്ഥകളിലൊക്കെ ആരംഭഘട്ടത്തിൽ പ്രയോഗിച്ചു നോക്കാവുന്നതാണ്. 2-3 ദിവസത്തെ ഉപയോഗത്തിന് ശേഷം കാര്യമായ മാറ്റം കാണുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അടുത്തുള്ള ഒരു ആയുർവേദ ഡോക്ടറെ സമീപിച്ച് കൃത്യമായിട്ട് വേണ്ടതായ ഔഷധങ്ങൾ സേവിക്കേണ്ടതാണെന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. ഇത്തരം വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആയുർവേദിക് മെഡിസിനൽ പ്ലാൻസിനെ പറ്റി മുൻപ് നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോകളുടെ ലിങ്ക് ഇവിടെ കൊടുക്കാം. തീർച്ചയായിട്ടും കയറി കണ്ടിരിക്കേണ്ടതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ കമന്റുകളായിട്ട് രേഖപ്പെടുത്തുക. ലൈക്ക് ചെയ്തതിനു ശേഷം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തൽക്കാലം നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ സേവ്യർ, ആദ്യം ആയുർവേദം.